Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama. കൃഷ്ണ ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവത ഓം അജ്ഞാനതിമിരാന്തസ്യാനനാഞ്ചനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സുപ്താന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചാകൽപതരൂപശ കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തികം നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം വരം ഹരിനാമഭൃതം ദേവം അവധൂത ശിരോമണി നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായ ദേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിൻ നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ പ്രിയ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ. പ്രഭുപാദിക്ക് ചെയ്യുന്നു ഹരേ കൃഷ്ണ. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന നിഷ്ഠാരകമദ്ഭാഗ്യമദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 33-ാം അധ്യായം ശ്ലോകം 11. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ, കപില ഭഗവാൻ തന്നെ നേരിട്ട് പറയുന്നു ഭക്തിയുത സേവനത്തിന്റെ പാതയാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ളത് അല്ലെ, വളരെ സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, ഇപ്പൊ 11-ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ സദന്മതം മഹ്യം ജുഷ്ടം യത് ബ്രഹ്മവാദിഭിഃ യേന മാമഭവം യായാ മൃത്യുമൃച്ഛന്ത്യ തദ്വിദഃ. അതിന്റെ ഒരു വേർഡ് തെറ്റായിട്ടുള്ള മാമ മാമ അഭയം അഭയം എന്നാണ്. അപ്പൊ ഇവിടെ മാമഭവം എന്നാണുള്ളത്. ആ ഒരു തെറ്റ് രണ്ടാമത്തെ ലൈനില് മാമഭവം അഭവം മാമ അഭയം എന്നാണ് അവിടെ വേണ്ടത്. അഭയം ഭയമില്ലാത്തത്. മാമഭവം എന്നാണ് ഒരു തെറ്റാണ്. ചൊല്ലുമ്പോ ശ്രദ്ധിച്ചാൽ മതി. ശ്രദ്ധൽസ്വൈതന്മതം മഹ്യം ജുഷ്ടം യത് ബ്രഹ്മവാദിഭിഃ യേന മാമഭയം യായാ മൃത്യുമൃച്ഛന്ത്യ തദ്വിദഃ. ശ്രദ്ധൽസ്വൈതന്മതം മഹ്യം ജുഷ്ടം യത് ബ്രഹ്മവാദിഭിഃ യേന മാമഭയം യായാ മൃത്യുമൃച്ഛന്ത്യ
വം എന്നല്ല, യം എന്നുള്ളതാണ്. അത് പ്രിന്റിംഗിൽ വന്നിട്ടുള്ള മിസ്റ്റേക്കാണ്. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രദ്ധൽസനന്മദം മഹ്യം ജുഷ്ടം യത് ബ്രഹ്മവാദിഭിഃ. യേന മാമഭയം യായാ മൃത്യുമൃച്ഛന്ത്യ തത്വിദഃ. ശ്രദ്ധൽസതന്മദം മഹ്യം ജുഷ്ടം യത് ബ്രഹ്മവാദിഭിഃ. യേന മാമഭയം യായാ മൃത്യുമൃച്ഛന്ത്യ തത്വിദഃ. പങ്കജാക്ഷി മാതാജി, രാജീവ് മാതാജി, അംബുജദേവി മാതാജി, മാലതി മാതാജി, ക്ഷണിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ ദീക്ഷ എടുത്തവരൊക്കെ ഇനി ദീക്ഷാ പേരിൽ വരണം കേട്ടോ. അംബുജദേവി മാതാജി, മാലതി മാതാജി, എല്ലാവരും അവരുടെ പേര് നിങ്ങൾ മാറ്റിയാൽ മതി. അവിടെ റീന എന്നുള്ളിടത്ത് പോയിട്ട് ചേഞ്ച് ആക്കിയാൽ മതി കേട്ടോ. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. നിർമ്മല മാതാജി, രാമേന്ദ്ര പ്രഭു, വിജയനാഥ മാതാജി, തങ്കമണി മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കനപ്രതി മാതാജി, ഭാരതീയ മാതാജി, പത്മകുമാരി മാതാജി, ഗീതാട്ടി മാതാജി. ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി, ശാരദജി, നമ്പൂരി മാതാജി, സ്വർണ്ണപ്രഭ മാതാജി, മത്സര മാതാജി. ശരി. ഹരേ കൃഷ്ണ. ഓം നമോ ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ബ്രഹ്മവാദിനി. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചൊല്ലാം. ഓക്കെ, ഇത് വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ശ്രദ്ധ നിനക്ക് വീണ്ടും ഉറപ്പ് നൽകുന്നു. ഇതിനെപ്പറ്റി മതം നിർദ്ദേശം മഹ്യം എന്റെ ജുഷ്ടം പിന്തുടരുന്നു. ഏത് ബ്രഹ്മവാദിഭി, അതീന്ദ്രിയവാദികളാൽ
ഏതിനാൽ മാം എനിക്കായി അഭയം ഭയമില്ലാതെയായ നീ എത്തിച്ചേരും. മൃത്യുവും മരണം റിച്ചന്തി നേടുക ആ തദ്വിധ. അതിനോട് ആഭിമുഖ്യമില്ലാത്ത വ്യക്തികൾ. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. എന്റെ പ്രിയ മാതാവേ, വാസ്തവത്തിൽ അതീന്ദ്രിയവാദികളായിട്ടുള്ള വ്യക്തികൾ ഞാൻ നിനക്ക് നൽകിയതുപോലുള്ള എന്റെ ഉപദേശങ്ങൾ നിശ്ചയമായും പിന്തുടരും. ആത്മസാക്ഷാത്കാരത്തിന്റെ ഈ പാതയിലൂടെ പരിപൂർണതയോടെ സഞ്ചരിക്കുന്ന വർഷം നീ തീർച്ചയായും ഭയാനകമായ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മോചിതയാക്കപ്പെടുകയും ആത്യന്തികമായി എന്നിൽ എത്തിച്ചേരുകയും ചെയ്യുമെന്നും വീണ്ടും ഉറപ്പു നൽകുന്നു. ഈ രീതിയിലുള്ള ഭക്തിത സേവനത്തോട് ആഭിമുഖ്യമില്ലാത്തവർ തീർച്ചയായും ജനന മരണ ചക്രത്തിൽ നിന്നും പുറത്തു കിടക്കാനാകും. ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി. ഭൗതികാസ്തം ആകാംക്ഷ നിറഞ്ഞതാകിയാൽ ഭയപൂർണവുമാണ്. ഈ ഭൗതികാസ്തത്തിൽ നിന്നും സ്വതന്ത്രനാകുന്നവൻ ഉത്കണ്ഠകളിൽ നിന്നും ഭയത്തിൽ നിന്നും യാന്ത്രികമായി മുക്തനാകും. കപിലദേവൻ അവതരിപ്പിച്ച ഭക്തിത സേവനപാത പിന്തുടരുന്നവർ വളരെ നിഷ്പ്രയാസം മോചനം ഉണ്ടാകും. നാരായണ നമസ്തുത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर प्रेमानंदी. हरे हरे कृष्ण. കപില ഭഗവാൻ തന്നെ നേരത്തെ പറഞ്ഞതിന്റെ ബാക്കിയായിട്ട് പറഞ്ഞു എന്നല്ലേ നേരത്തെ പറഞ്ഞു. വളരെ നിഷ്പ്രയാസം ചെയ്യാൻ സാധിക്കുന്നതാണ് ഭക്തിയുടെ സേവന പാത, അല്ലെ. പരിപൂർണമായിട്ടുള്ള പ്രയോജനം ലഭിക്കുകയും ചെയ്യും. മറ്റുള്ള യോഗ സമ്പ്രദായങ്ങളും മറ്റുള്ള ഒക്കെ പിന്തുടരുന്നവർക്ക് വളരെ പ്രയാസമാണെന്നുള്ള കാര്യം പറഞ്ഞു, അല്ലെ. അപ്പൊ അതേ കുറച്ച് കൂടുതൽ വ്യക്തമായിട്ട് ഇവിടെ പറയുന്നു. എന്റെ പ്രിയ മാതാവേ, വാസ്തവത്തിൽ അതീന്ദ്രിയവാദികളായിട്ടുള്ള വ്യക്തികൾ ഞാൻ നിനക്ക് നൽകിയതുപോലുള്ള എന്റെ ഉപദേശങ്ങൾ നിശ്ചയമായും പിന്തുടരും. ആത്മസാക്ഷാത്കാരത്തിന്റെ ഈ പാതയിലൂടെ പരിപൂർണതയോടെ സഞ്ചരിക്കുന്ന വർഷം നീ തീർച്ചയായും ഭയാനകമായ ഭൗതിക മാലിന്യങ്ങളിൽ മോചിതയാക്കപ്പെടുകയും ആത്യന്തികമായി എന്നിൽ എത്തിച്ചേരുകയും ചെയ്യുമെന്നും വീണ്ടും ഉറപ്പു നൽകുന്നു. ഈ രീതിയിലുള്ള ഭക്തിത സേവനത്തോട് ആഭിമുഖ്യമില്ലാത്തവർ തീർച്ചയായും ജനന മരണ ചക്രത്തിൽ നിന്നും പുറത്തു കടക്കാനാവില്ല. ഭഗവാൻ നേരത്തെ ഭഗവത്ഗീതയിൽ നമുക്കൊക്കെ ഉറപ്പ് തരുന്നു, അല്ലെ. ഭഗവാന് സറണ്ടർ ആവാനായിട്ട് പറഞ്ഞു, അല്ലെ. ഭഗവാൻ എല്ലാ പാവപ്രതികരണങ്ങളും മോചിപ്പിക്കുന്നുണ്ട്, അല്ലെ. അതേപോലെ തന്നെ ഇവിടെ കപില ഭഗവാനും ദേവഭൂതി മാതാവിനോട് പറയുന്നു, ഈ ഭക്തിത സേവന പാത സ്വീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മോചിതനാവുകയും ഭൗതികമായിട്ടുള്ള ബന്ധനങ്ങളിൽ നിന്നും മുക്തമാവുകയും ചെയ്യുമെന്ന് ഭഗവാനിൽ എത്തിച്ചേരുകയും അവസാനം ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരുക എന്ന് ഉറപ്പ് നൽകുന്നു എന്ന് ഇവിടെ പറഞ്ഞു. ഈ ഭക്തിത സേവന പിന്തുടരാത്തവർ, ഭഗവാനിലെ അസൂയുള്ളവർ, ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവർ, അല്ലെ, അവർക്കെല്ലാം തീർച്ചയായിട്ടും ഭയാനകമായിട്ടുള്ള ഭൗതിക ബന്ധനത്തിൽ തുടരുക തന്നെ വഴിയുള്ളൂ എന്ന് പറഞ്ഞു. ജന്മമരണ ചക്രത്തിൽ നിന്ന് ഒരിക്കലും പുറത്തു കടക്കാനായിട്ട് സാധിക്കില്ല എന്ന്, അല്ലെ. നമ്മൾ പറഞ്ഞു പലതരത്തിലും ഭഗവാൻ കാരുണ്യം കാണിക്കുന്നത്. ഒന്ന്, ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ എഴുതിയിട്ടുള്ള ഗ്രന്ഥങ്ങൾ, അല്ലെ. ശ്രീല പ്രഭുപാദർ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നെടുത്ത് വായിച്ചാൽ തന്നെ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. പ്രഭുപാദർ പറയുന്നു, മനുഷ്യ ജന്മത്തിന്റെ ഉദ്ദേശം ഭഗവത് സേവനങ്ങൾ ചെയ്യുകയാണ് എന്നുള്ളത്, അല്ലെ. മറ്റുള്ള ഗ്രന്ഥങ്ങളിൽ നമുക്ക് അങ്ങനെ ഭക്തിത സേവനത്തെ കുറിച്ചിട്ട് അധികം കണ്ട പ്രഭുപാദർ, എന്നാൽ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാം ഭക്തിത സേവനം എന്ന് പറയും, അല്ലെ. ഭഗവത്ഗീത 2-ാം അധ്യായം മുതൽ തന്നെ ഭക്തിയുടെ സേവനത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ടൊക്കെ പ്രഭുപാദർ പറഞ്ഞു, അല്ലെ. എന്തിനേറെ ഭഗവത്ഗീതയുടെ അവതാരിക വായിച്ചാൽ തന്നെ അതിൽ പൂർണ്ണമായിട്ടും എഴുതിയിട്ടും നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ്, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം എന്നുള്ള കാര്യം, അല്ലെ. അങ്ങനെ എല്ലാ ഗ്രന്ഥങ്ങളും നോക്കിയാലും അതിലൊക്കെ പ്രധാനമാണ്, അല്ലെ. പ്രഭുപാദർ എവിടെയും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക എന്ന് പറയില്ല. ഒരു മഹാമന്ത്രം പൂർണ്ണമായിട്ടും പറഞ്ഞിട്ടാണ് പ്രഭുപാദർ അത് ജപിക്കുന്നതിനെ കുറിച്ച് പറയും, അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും പറയുമ്പോൾ അങ്ങനെയാണ് പറയുക. അല്ലാതെ നമുക്ക് ഇന്ന് കാണാം മെസ്സേജ് ഒക്കെ എഴുതുമ്പോൾ പലതും ഇംഗ്ലീഷിലെ ഒരു 2-3 അക്ഷരം ഉപയോഗിച്ചിട്ട് ഒരു വേർഡ് മുഴുവനായിട്ടും അല്ലെ, ഒരു സെന്റൻസ് മുഴുവനായിട്ടും മുഴുവിപ്പിക്കും. അങ്ങനെ അത് ഒരു 2-3 ഒരു ലെറ്ററിൽ തന്നെ പൂർത്തീകരിക്കും അല്ലെ. അതുപോലല്ല പ്രഭുപാദർ വേണമെങ്കിൽ അല്ലെ എളുപ്പത്തിനായിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. അല്ല, ഓരോ തവണയും ഹരേ കൃഷ്ണ മഹാമന്ത്രം, ചില പറപ്പെട്ടിലൊക്കെ 2-3 പ്രാവശ്യമൊക്കെ ഹരേ കൃഷ്ണ മഹാമന്ത്രം എഴുതിയിട്ടുണ്ടാവും. എന്തിനാണ്? അത് വായിക്കുന്നവർക്കെങ്കിലും അങ്ങനെ അജ്ഞാത സുഹൃതം അല്ലെ, ചിലപ്പോൾ എന്താ പറയാ ഭക്തിയൊന്നും ഇല്ലാതെയായിരിക്കും വാങ്ങിച്ചിട്ടുണ്ടാവുക. ചില ആളൊക്കെ ചിലതിന്റെ പുറംചട്ടയൊക്കെ നോക്കിയിട്ട് എന്താണ് ഇതില് നോക്കാൻ എന്നൊക്കെ വിചാരിച്ചിട്ട് അല്ലെ. ഇങ്ങനെ ആയാലും അതില് അല്പമെങ്കിലും വായിക്കുകയാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്രത്തെ കുറിച്ചിട്ടും കൃഷ്ണനാണ് പരമദൈവത്വം കൃഷ്ണൻ എന്നുള്ള സത്യത്തെ കുറിച്ചിട്ടൊക്കെ വിശദീകരിച്ചിട്ടുണ്ടാവും അല്ലെ. അപ്പൊ അങ്ങനെ ശാസ്ത്രങ്ങളിലൂടെ ചില പ്രഭുപാദർ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ചില പ്രഭുപാദർ പറയുന്നു 10,000-കണക്കിന് വർഷങ്ങൾ, കലിയുഗത്തിലെ 10,000-കണക്കിന് വർഷങ്ങൾ ഈ ഗ്രന്ഥങ്ങൾ മാത്രം മതി നമുക്ക് കൃഷ്ണാബോധം പരിശീലിച്ചിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട്. ഈ ഗ്രന്ഥങ്ങള് ശാസ്ത്രങ്ങൾ വായിച്ചാൽ മതി, അല്ലാതെ വേറെ വലിയ കഠിനമായിട്ടുള്ള തപശ്ചര്യകളൊന്നും നമ്മൾ ചെയ്യേണ്ട. ഇതിൽ നിന്നും വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു ഭക്തിയുത സേവനം ചെയ്യുകയാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യം എന്നുള്ള കാര്യം അല്ലെ. അപ്പൊ അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രങ്ങളിലൂടെ ഗ്രന്ഥങ്ങളിലൂടെ ഭഗവാൻ കാരുണ്യം കാണിക്കുന്നു അല്ലെ. അതേപോലെ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ നമ്മുടെ അടുത്തേക്ക് അയക്കുന്നു. ആത്മീയ ഗുരുവന്മാരായിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നു. അത് നമ്മളെ ഇവിടുന്ന് ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് അല്ലെ. അതുപോലെ തന്നെ ചൈത്യ ഗുരുവായിട്ട് ഉള്ളിൽ നിന്നൊരു നിർദ്ദേശങ്ങൾ നൽകുന്നു അല്ലെ. പരിശുദ്ധ ഭക്തന്മാരൊക്കെയാണെങ്കിൽ ഭഗവാൻ തന്നെ നേരിട്ട് വരും അല്ലെ. നമ്മളൊന്നും അത്ര പരിശുദ്ധരായിട്ടുള്ളവരൊന്നും അല്ല അല്ലെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകുവാനായിട്ട് ഭഗവാൻ നമ്മളെ അടുത്തേക്ക് ആത്മീയ ഗുരുക്കന്മാരെ അയക്കുന്നു. അതുപോലെ ശാസ്ത്രങ്ങളൊക്കെ അയക്കുന്നു. നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. ഈ മനുഷ്യ ജന്മം എന്ന് പറയുന്നത്, മനുഷ്യ ശരീരം ലഭിച്ചിട്ടുള്ളത്, മനുഷ്യ ജന്മം ലഭിച്ചിട്ടുള്ളത് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ടുള്ളത് അല്ലെ. അപ്പൊ അതിനെ ശാസ്ത്രങ്ങളിൽ ഒരു തോണിയോട് ഉപമിക്കുന്നു, ഒരു വഞ്ചിയോട്, ഒരു ബോട്ടിനോട് ഉപമിക്കുന്നു. ആ ബോട്ടിന്റെ അല്ലെ ഒരു കപ്പലിന്റെ കപ്പിത്താനാണ് ആത്മീയ ഗുരു എന്ന് പറയുന്നത്. അതുപോലെ ശാസ്ത്രങ്ങൾ എന്ന് പറയുന്നത് അനുകൂലമായിട്ടുള്ള കാറ്റാണെന്ന് അല്ലെ. കാറ്റ് അനുകൂലമല്ലെങ്കിൽ കപ്പലൊക്കെ ദിശ തെറ്റിയിട്ടും പല സ്ഥലങ്ങളിലും ഒക്കെ ആയിപ്പോകും അല്ലെ. ആ നിയന്ത്രണത്തിൽ നിന്ന് പോയിട്ട് പോട്ടായാലും അല്ലെ. അപ്പൊ അനുകൂലമായിട്ടുള്ള കാറ്റാണ് ഭഗവാനെ സംബന്ധിച്ചുള്ള ശാസ്ത്രങ്ങളൊക്കെ. അപ്പൊ ശാസ്ത്രങ്ങൾ പഠിക്കുക, ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക, ശാസ്ത്രങ്ങളൊക്കെ പഠിക്കുക, തീർച്ചയായിട്ടും ഭഗവത് കാരുണ്യം ലഭിക്കും. ഭൗതികാസ്ത്യം ആകാംക്ഷ നിറഞ്ഞതാകിയാൽ ഭയപൂർണവുമാണ്. ഈ ഭൗതികാസ്ത്യത്തിൽ നിന്ന് സ്വതന്ത്രനാകുന്നവൻ ഉത്കണ്ഠകളിൽ നിന്നും ഭയത്തിൽ നിന്നും യാന്ത്രികമായി മുക്തനാകും. കപില ഭഗവാൻ അവതരിപ്പിച്ച ഭക്തിയുടെ സേവനപാത പിന്തുടർന്നവർ വളരെ നിഷ്പ്രയാസം മോചനം പ്രാപിക്കുന്നുണ്ട്. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഓരോ അടിയിലും അപകടങ്ങൾ പതിയിരിക്കുന്നുവെന്നവർ അത്രയും അപകടങ്ങൾ നിറഞ്ഞതാണ്, അത്രയും ഭയമുണ്ടാക്കുന്നതാണ് അല്ലെ. അപ്പൊ ഭഗവാനെ മറന്ന് ജീവിക്കുന്നവർ എപ്പോഴും ഉത്കണ്ഠാകുലരാണ്, എപ്പോഴും ഭയത്തിന് അടിമപ്പെട്ടിട്ടുള്ളവരാണ് അല്ലെ. അവരെപ്പോഴും നാളെ എന്ത് സംഭവിക്കും, നാളെ എന്താണാവുക, എന്താണ് അങ്ങനെ ആദിയാണ് അല്ലെ, ഭാവിയെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അല്ലെ. പലരും പല കാര്യങ്ങളെ കുറിച്ചിട്ട് ചിന്തിക്കും. ചില ആൾക്കാർ മക്കളെ കുറിച്ചിട്ട്, ചില ആൾക്കാർ ബിസിനസിനെ കുറിച്ചിട്ട്, അങ്ങനെ പലതിനെ കുറിച്ചിട്ട് നാളെ എന്താവും എന്നിങ്ങനെ ഉള്ള ഉത്കണ്ഠകളിലാണ് അല്ലെ. എന്നാൽ പൂർണ്ണമായിട്ടും ഭഗവാന് സറണ്ടർ ആയിട്ടുള്ള ഒരു ഭക്തന് യാതൊന്നിനെ കുറിച്ചിട്ടും ഭയമില്ല അല്ലെ. മരണത്തെ കുറിച്ച് പോലും ഭയമില്ല. ആ ഭക്തനറിയാം മരണം എന്ന് പറയുന്നത് ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനമാണ്. തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോയിട്ട് ഭഗവത് സേവനങ്ങൾ ചെയ്യാനായിട്ടുള്ള അവസരമായിട്ടാണ് അത് കണക്കാക്കുന്നത് അല്ലെ. അതുകൊണ്ട് തന്നെ ഒരിക്കലും മരണത്തെ കുറിച്ചിട്ട് ഭയമില്ല അല്ലെ. പ്രഭുപാദർ പലപ്പോഴും ഉപയോഗിക്കുന്ന ഉദാഹരണം, പലപ്പോഴും പറയാറുണ്ട് ആ ഉദാഹരണം അല്ലെ. ഒരു അല്ലെ പലരും പറയും ഭക്തന്മാർക്ക് എന്താ മരണം ഉണ്ടാവില്ലേ എന്ന് അല്ലെ.
എല്ലാവരും മരിക്കും, ഭക്തരും മരിക്കും, അഭക്തരും മരിക്കും, അല്ലെ? വ്യത്യാസം എന്താണെന്ന് പ്രഭാതർ പറയുന്നത്, ഒരു പൂച്ച അതിന്റെ പൂച്ചക്കുട്ടിയെ കടിച്ചു കൊണ്ടുപോകുന്നതും അതേ പല്ലുകൊണ്ട് തന്നെ ഒരു എലിയെ കടിക്കുന്നതുമാണ്, അല്ലെ? രണ്ടും വ്യത്യസ്തങ്ങളാണ്, അല്ലെ? പൂച്ചയെ സുരക്ഷിതമായിട്ടുള്ള സ്ഥാനത്തേക്ക് കൊണ്ടുവെക്കാനായിട്ട്, അതിനെ സംരക്ഷിക്കുവാനായിട്ടാണ് അതിനെ കടിക്കുന്നത്. എന്നാൽ എലിയെ കടിക്കുന്നത് സംരക്ഷിക്കാനല്ല, അല്ലെ? ഇതിനെ കടിച്ച് കളിപ്പിച്ചിട്ടൊക്കെ അകത്തേക്കാക്കും, അല്ലെ? അതിനെ കൊന്നു തിന്നാനായിട്ടാണ്, അല്ലെ? അതുപോലെ ഭക്തന്മാര് ഈ ശരീരം ഉപേക്ഷിച്ച് പോകുമ്പോൾ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നു, ഭഗവാന്റെ അടുത്ത് പോയി ഭഗവത് സേവനങ്ങൾ ചെയ്യാനായിട്ട്, ഭഗവത് ധാമത്തിൽ പോയിട്ട് സേവനങ്ങൾ, അല്ലെ? അഭക്തന്മാര് ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളുടെ ശിക്ഷ ഏൽക്കാനായിട്ട്, അത് അനുഭവിക്കുവാനായിട്ട് നരകലോകങ്ങളിലേക്കൊക്കെ അയക്കപ്പെടുകയും ചെയ്യും. ഭക്തന്മാരുടെ അടുത്ത് ഒരിക്കലും യമരാജനോ യമകിങ്കരന്മാരോ വരില്ല. യമകിങ്കരന്മാർക്ക് യമരാജൻ തന്നെ നിർദ്ദേശം നൽകുന്നു, ആരാണോ ഭഗവാന്റെ നാമം ജപിക്കുന്നവരുടെ അവരുടെ 7 അയലത്ത് പോലും നിങ്ങൾ പോകരുതെന്ന് പറഞ്ഞു. അജാമിളന്റെ ആ ലീലയിൽ അജാമിളനെ കൊണ്ടുപോകാനായിട്ട് യമകിങ്കരന്മാർ പോയതിനെ യമരാജൻ തന്നെ നേരിട്ട് പോയിട്ട് ഭഗവാന്റെ അടുത്ത് മാപ്പ് പറയുകയുണ്ടായി. അങ്ങയുടെ ഒരു ഭക്തനെ എന്റെ കിങ്കരന്മാര് വന്നിട്ട് ദ്രോഹിക്കാൻ ശ്രമിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഭക്തന്മാർക്ക് ഒരിക്കലും ഉത്കണ്ഠയില്ല, ഒന്നിനെ കുറിച്ചിലും ആദ്യമില്ല എന്ന് പറഞ്ഞു, അല്ലെ? ഭഗവാൻ പറയുന്നു, അല്ലെ? അനന്യചിന്തയന്തോ മാം യജന പരിഭാസതി തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. യോഗക്ഷേമം വഹാമ്യഹം പറഞ്ഞു. ഞാൻ അവന്റെ യോഗവും ക്ഷേമമൊക്കെ ഞാൻ വഹിക്കുന്നു, അല്ലെ? അപ്പൊ അതൊരു ഭക്തൻ ഒരിക്കലും ഭാവിയെ കുറിച്ചിട്ടോ നാളെ കുറിച്ചിട്ടോ ഒന്നും തന്നെ ഉത്കണ്ഠയോ ഭയമോ ഒന്നും തന്നെ, അല്ലെ? പൂർണ്ണമായിട്ടും ഭഗവാനെ സമർപ്പിച്ചിരിക്കുന്നതാണ് അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ ജീവിതങ്ങൾ. അതുകൊണ്ട് കപില ഭഗവാൻ ഇവിടെ പറയുന്നു, ഭക്തിത സേവന പാത പിന്തുടരുന്നവർ വളരെ നിഷ്പ്രയാസം മോചനം പ്രാപിക്കുമെന്ന് പറഞ്ഞു. ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചിതരാകാനായിട്ട് തിരിച്ചു ഭഗവാനിലേക്ക് പോകാനായിട്ട് സാധിക്കും. 12ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മൈത്രേയ ഉവാച ഇതി പ്രദർശ്യ ഭഗവാൻ സതീം താമാത്മനോ ഗതിം സ്വമാത്രാ ബ്രഹ്മവാദിന്യാ കപിലോ അനുമതോ യയോ. മൈത്രേയോ വാച ഇതി പ്രദർശ്യ ഭഗവാൻ സതീം താമാത്മനോ ഗതിം സ്വമാത്രാ ബ്രഹ്മവാദിന്യാ കപിലോ അനുമതോ യയോ. ഓക്കെ, നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലിക്കൊള്ളു. സിന്ധു സിക്ക മാതാജി, അനിതകുമാരി മാതാജി, വിരജ വിജയ ദേവിദാസ് മാതാജി, ജയമീല പ്രസന്ന മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ഓം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രദർശ്യ ഭഗവാൻ സതീം ത്വാം ആത്മനോ ഗതിം പ്രദർശ്യ ഭഗവാൻ സതീം തമാത്മനോ ഗതിം സ്വമാത്രാ ബ്രഹ്മവാദീന കപിലോ അനുമതോ യയൗ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, വത്സലശാജി മാതാജി, വത്സലോപനം മാതാജി, സീതാരാമൻ മാതാജി, ആതിര മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതി വാസുദേവായ. മൈത്രേയ ഉവാച ഇതി പ്രദർശ്യ ഭഗവാൻ സതീം താമാത്മനോ ഗതിം സ്വമാത്രാ ബ്രഹ്മവാദിന്യാ കപിലോ യയൗ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം.
ഹരേ കൃഷ്ണ. മിനി മാതാജി, ധനലക്ഷ്മി മാതാജി, വിഷ്ണുപ്രിയ മാതാജി, ഗീതാശ്രീ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മൈത്രേയ ഉവാച വാസുദേവായ മൈത്രേയ ഉവാച ശ്രീമുദ്രസ്യ ഭഗവാൻ തദീം പ്രാമാത്മാൻമോഹരീം സ്വമാത്ര ബ്രഹ്മവാദിന്യ കപിലോനുമതോയോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മൈത്രേയ വാച, മൈത്രേയൻ പറഞ്ഞു, ഇത് ഈ പ്രകാരം പ്രദർശ്യ ഉപദേശിച്ചതിന് ശേഷം ഭഗവാൻ പരമദിവ്യകൃഷ്ണനായ ഭഗവാൻ സതീം അഭിവന്ദ്യനായ താം, അത് ആത്മനഃ ആത്മസാക്ഷാത്കാരത്തിന്റെ ഗതിയും പാത സ്വമാത്ര അദ്ദേഹത്തിന്റെ മാതാവിൽ നിന്നും ബ്രഹ്മവാദിന്യ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച കപിലഹ ഭഗവാൻ കപിലൻ അനുവാദം വാങ്ങി യയോ പോയി. കർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് ശ്രീ മൈത്രേയൻ പറഞ്ഞു, പരമദിവ്യകൃഷ്ണനായ ഭഗവാൻ കപിലൻ അദ്ദേഹത്തിന്റെ സ്നേഹനിധിയായ മാതാവിന് ഉപദേശങ്ങൾ നൽകിയ ശേഷം അവളോട് അനുവാദം വാങ്ങി സ്വന്തം ഗൃഹം ഉപേക്ഷിച്ച് യാത്രയായി. അദ്ദേഹത്തിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെട്ടു. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദിക്ക് ഭക്തിയുത സേവനം നിറഞ്ഞ സാങ്ക്യ തത്വശാസ്ത്രത്തിന്റെ അതീന്ദ്രിയ ജ്ഞാനം വിതരണം ചെയ്യുകയായിരുന്നു പരമദിവ്യകൃഷ്ണനായ ഭഗവാന്റെ കപില രൂപത്തിലുള്ള അവതാരത്തിന്റെ ലക്ഷ്യം. ആ ജ്ഞാനം തന്റെ മാതാവിനെ അഥവാ മാതാവിലൂടെ ലോകത്തിനെ പകർന്നു കൊടുത്തതിന് ശേഷം അദ്ദേഹത്തിന് ഭവനത്തിൽ തങ്ങേണ്ട യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. അതിനാൽ അദ്ദേഹം മാതാവിന്റെ അനുവാദം വാങ്ങി യാത്രയായി. ആത്മസാക്ഷാത്കാരം നേടാൻ എന്ന് തോന്നിക്കും വിധമായിരുന്നു അദ്ദേഹം പോയത്. മറ്റുള്ളവർക്ക് ആത്മീയമായി സാക്ഷാത്കരിക്കപ്പെടേണ്ട വ്യക്തി അദ്ദേഹമായതിനാൽ അദ്ദേഹത്തിന് ആത്മീയമായി സാക്ഷാത്കരിക്കാൻ യാതൊന്നും ഇല്ലായിരുന്നിട്ടും പരമദിവ്യകൃഷ്ണനായ ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനായി അഭിനയിക്കവേ മറ്റു മനുഷ്യജീവികൾക്ക് തന്നെ മാതൃകയാക്കി പഠിക്കാൻ ഒരു ദൃഷ്ടാന്തം കാട്ടുകയായിരുന്നു. ഇങ്ങനെ ചെയ്തതിലൂടെ അദ്ദേഹത്തിന് തീർച്ചയായും തന്റെ മാതാവിനൊപ്പം വസിക്കാമായിരുന്നു. പക്ഷെ ഒരാവശ്യവുമില്ലാതെ ആരും കുടുംബത്തിൽ താമസിക്കേണ്ടതില്ലെന്ന് സൂചിപ്പിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു ബ്രഹ്മചാരിയോ സന്യാസി അഥവാ വാനപ്രസ്ഥനായോ ഏകാന്ത ജീവിതം നയിച്ച ജീവിതകാലം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതാണ് ശ്രേഷ്ഠം. ഏകാന്ത ജീവിതം നയിക്കുവാൻ നിർവാഹമില്ലാത്തവർക്ക് ഭാര്യയും സന്താനങ്ങളും ഒത്ത് കുടുംബജീവിതം നയിക്കുവാൻ അനുമതി നൽകിയിട്ടുണ്ട്. അതും പക്ഷെ ഇന്ദ്രിയ പ്രീണനത്തിന് വേണ്ടി ആകരുത്, കൃഷ്ണാബോധ പ്രചരണത്തിന് വേണ്ടിയായിരിക്കണം. ശ്രീല പ്രഭുപാദ് കീ ജയ്. അപ്പോ ഇവിടെ മൈത്രേയമുനി വിതുരരോട് പറയുന്നു, പരമദിവ്യകൃഷ്ണനായ ഭഗവാൻ കപില ഭഗവാൻ അദ്ദേഹത്തിന്റെ സ്നേഹനിധിയായ മാതാവിന് ഉപദേശങ്ങൾ നൽകിയ ശേഷം അവളോട് അനുവാദം വാങ്ങി സ്വന്തം ഗൃഹം ഉപേക്ഷിച്ച് യാത്രയായി. അദ്ദേഹത്തിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെട്ടു. പ്രഭുപാദർ പറയുന്നു, ഭക്തിയുത സേവനത്തിന്റെ സാങ്ക്യ തത്വശാസ്ത്രം അല്ലെ, അതീന്ദ്രിയ ജ്ഞാനം അതിലടങ്ങിയിട്ടില്ല. അത് വിതരണം ചെയ്യാനായിട്ടാണ് പരമദിവ്യോത്തമ കൃഷ്ണനായിട്ടുള്ള ഭഗവാൻ കപില ഭഗവാനായിട്ട് ഇവിടെ അവതരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെട്ടു എന്നത്. ദേവഹുതിക്ക് ആ ജ്ഞാനം പകർന്നു നൽകി അല്ലെ, ദേവഹുതിയുടെ ഈ ലോകത്തിന് മുഴുവനായിട്ട് മാതാവിലൂടെ ഈ ലോകത്തിന് മുഴുവനായിട്ട് പകർന്നു കൊടുത്തു എന്ന് പറഞ്ഞു അല്ലെ. നമ്മൾ നേരത്തെ ഭഗവത്ഗീത ആയാലും അർജുനനിലൂടെ ആ ഭഗവത്ഗീത സന്ദേശം എല്ലാവരിലും എത്തിക്കുകയായിരുന്നു അല്ലെ, എല്ലാവർക്കും വിതരണം ചെയ്യുകയായിരുന്നു അല്ലെ. അപ്പൊ അർജുനനെ ഒരു നിമിത്തമാക്കി ഭഗവാൻ ഉപദേശിച്ചു എന്നേ ഉള്ളൂ അല്ലെ. അർജുനൻ നമ്മളെ പോലുള്ള ബദ്ധജീവാത്മാവല്ല. അർജുനൻ ഭഗവാന്റെ നിത്യലീലയിലുള്ള അഷ്ടസഖിമാരിൽ പ്രധാനിയായിട്ടുള്ള വിശാഖ സഖിയാണ് ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അതുപോലെ ദേവഹൂതി ആയാലും ഒരു സാധാരണ ബദ്ധജീവാത്മാവല്ല, ഭഗവാന്റെ തന്നെ മാതാവാണ് അല്ലെ. അപ്പൊ അവർക്ക് ഉപദേശങ്ങൾ നൽകുന്നതിലൂടെ ഭഗവാൻ നമ്മളെയൊക്കെ ഉപദേശിക്കുകയാണ്, നമുക്കൊക്കെ സന്ദേശങ്ങൾ നൽകുകയാണ്, നിർദ്ദേശങ്ങൾ നൽകുകയാണ്. അർജുനന് ഭഗവത്ഗീതയിലെ എല്ലാ ഉപദേശങ്ങളും പറഞ്ഞു കൊടുത്തു അല്ലെ. ഭഗവാൻ അവസാനം അർജുനനോട് പറഞ്ഞു, നിനക്ക് യോജിച്ചിട്ടുള്ള, നിനക്ക് അനുയോജ്യമായിട്ടുള്ളത് നിനക്ക് സ്വീകരിക്കാൻ വഴി എന്ന് പറയുന്നുണ്ട് അല്ലെ. നിനക്ക് എന്താണോ ഇഷ്ടമായിട്ടുള്ളത് അത് നിനക്ക് ചെയ്യാമെന്ന് പറയും.
എന്നാൽ അർജുനൻ ഒരിക്കലും ഭഗവാന്റെ സ്വന്തം ഇഷ്ടമല്ല നോക്കിയിട്ടുള്ളത്. അർജുനൻ ഭഗവാന്റെ നിർദ്ദേശമാണ് പാലിച്ചിട്ടുള്ളത് അല്ലെ. അർജുനൻ എന്താ പറഞ്ഞത്? കരിഷ്യേ വചനന്താ, അങ്ങയുടെ വാക്കുകൾ അനുസരിച്ചിട്ട് ഞാൻ പ്രവർത്തിക്കുവാൻ തയ്യാറാണ്. അപ്പൊ അർജുനൻ അങ്ങനെ പറയുകയുണ്ടായി. ഭഗവാൻ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചിട്ട് ഭക്തിയുടെ സേവന പാത സ്വീകരിക്കുവാനായിട്ടാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. ഭഗവാന് സറണ്ടർ ആവാനായിട്ട് പറയുന്നത് അല്ലെ. അപ്പൊ അത് അനുസരിച്ചിട്ട് പ്രവർത്തിക്കാമെന്ന് അർജുനൻ പറയുകയുണ്ടായി അല്ലെ. അർജുനൻ ഞാൻ പറഞ്ഞു, ഒരു ബദ്ധജീവാത്മാവല്ല. ഭഗവാൻ ഒരു ഭഗവത്ഗീത ഉപദേശിക്കുവാനായിട്ടൊരു നിമിത്തമായിട്ട് അർജുനനിലൂടെ ഉപദേശിച്ചതേ ഉള്ളൂ. ഭഗവാന്റെ തന്നെ യോഗമായ ശക്തിയുടെ ആ സ്വാധീനം കൊണ്ട് അർജുനൻ അങ്ങനെ വിഷാദവാനായിട്ട് കാണപ്പെട്ടു അല്ലെ. ഇപ്പോഴാണ് ഉപദേശങ്ങളൊക്കെ. അപ്പൊ അതിലൂടെ നമുക്കൊക്കെ തന്ന, അതുപോലെ തന്നെ ഇവിടെ ദേവഹൂതിയിലൂടെ ഭക്തിയുടെ സേവനത്തെക്കുറിച്ചും മറ്റുമൊക്കെ എല്ലാവർക്കും ജ്ഞാനം പകർന്നു നൽകുകയാണ് കപില ഭഗവാനും. അപ്പോൾ ആ ഒരു ഉദ്ദേശം പൂർത്തിയായി കഴിഞ്ഞു. അതിനുശേഷം ഭവനത്തിൽ തങ്ങളുടെ യാതൊരു ആവശ്യമുണ്ടായിരുന്നില്ല. അതിനാൽ അദ്ദേഹം മാതാവിന്റെ അനുവാദം വാങ്ങി യാത്രയായി. അപ്പോ ആ ഒരു ലക്ഷ്യം പൂർത്തീകരിച്ചതിന് ശേഷം കപില ഭഗവാൻ വീട് വിട്ട് ഇറങ്ങുകയുണ്ടായി. നേരത്തെ കർദമമുനി ദേവഹൂതിയെ വിവാഹം കഴിച്ചു അല്ലെ. അതിലെ കുട്ടികളൊക്കെ ഉണ്ടായി. അതിനുശേഷം വീട് വിട്ടു പോകാൻ നോക്കുമ്പോൾ പറയുകയുണ്ടായി അല്ലെ. ദേവഹൂതി പറയുകയുണ്ടായി, എനിക്കൊരു ആൺകുട്ടി ഉണ്ടായിട്ട് നിങ്ങൾ പോയാൽ മതി അല്ലെ, എന്നെ സംരക്ഷിക്കുവാനായിട്ട് എന്ന് പറയും. അപ്പൊ അങ്ങനെ അത് പ്രകാരമാണ് കപില ഭഗവാൻ കർദമമുനി പിന്നെയും കുറച്ചുകൂടി വന്നത്. കപില ഭഗവാനായിട്ട് ഭഗവാൻ അവതരിക്കുകയുണ്ടായി, അവർക്ക് പുത്രനായിട്ട് അവതരിക്കുകയുണ്ടായി അല്ലെ. അതിന് ശേഷം കർദമമുനി ആശ്രമം വിട്ടുപോവുകയുണ്ടായി അല്ലെ. അപ്പൊ അതിനുശേഷം ഇപ്പോഴും ഇവിടെ പറയുന്നത് അതുപോലെ തന്നെ ആ മാതാവിന്റെ അനുവാദമൊക്കെ വാങ്ങിയിട്ട് ആ വീട് വിട്ടിട്ട് കപില ഭഗവാനും പോവുകയുണ്ടായി എന്ന് പറയും അല്ലെ. കർദമമുനി ആത്മസാക്ഷാത്കാരം നേടാൻ കൂടുതൽ ഭക്തി സേവനങ്ങൾ ചെയ്യാനായിട്ടാണ്. എന്നാൽ ഇത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. പ്രഭുപാദർ പറയുന്നു, ആത്മസാക്ഷാത്കാരം നേടാനെന്ന് തോന്നിക്കും വിധമായിരുന്നു അദ്ദേഹം പോയത്. മറ്റുള്ളവർക്ക് ആത്മീയമായി സാക്ഷാത്കരിക്കപ്പെടേണ്ട വ്യക്തി അദ്ദേഹമായതിനാൽ അദ്ദേഹത്തിന് ആത്മീയമായി സാക്ഷാത്കരിക്കുവാൻ യാതൊന്നും ഇല്ലായിരുന്നിട്ടും പരമദൈവത്വ പുരുഷനായ ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനായി അഭിനയിക്കവേ മറ്റു ജീവികൾക്ക് തന്നെ മാതൃകയാക്കി പഠിക്കാൻ ഒരു ദൃഷ്ടാന്തം കാട്ടുകയായിരുന്നു അല്ലെ. എല്ലാവരും വാനപ്രസ്ഥം എടുത്തിട്ട് തീർത്ഥാടനത്തിനൊക്കെ പോകുന്നു, കാടുകളിലൊക്കെ പോകുന്നു, വനത്തിൽ പോകുന്നു അല്ലെ. അപ്പോ ആ ഒരു 50 വയസ്സിന് ശേഷം ഗൃഹസ്ഥാശ്രമം ഉപേക്ഷിച്ചിട്ട് വാനപ്രസ്ഥ ആശ്രമം സ്വീകരിക്കാനായിട്ട് പറഞ്ഞു അല്ലെ. അപ്പൊ എല്ലാവരും പോകുന്നു. പലരും ഇസ്കോൺ ഡിവോട്ടീസ് ഒക്കെ ആണെങ്കിലും മായാപൂരിലും വൃന്ദാവനത്തിലൊക്കെ പോകുന്നു അല്ലെ. അല്ലാത്തവര് മറ്റുള്ള വലിയ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ പോകും വാനപ്രസ്ഥമായിട്ട് അല്ലെ. അപ്പൊ അവര് ക്ഷേത്രങ്ങളില് ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്തിട്ട് ഭഗവത് ധാമത്തില് ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്തിട്ട് അല്ലെ. ആരെയാണ് ആരാധിക്കുന്നത്? ഭഗവാൻ അല്ലെ. എന്നാൽ അതേ ഭഗവാനാണ് ഇവിടെ വീട് വിട്ടിട്ട് പോകുന്നത്. അപ്പൊ ഭഗവാന് ആത്മസാക്ഷാത്കാരം നേടേണ്ട ആവശ്യമില്ല. പ്രഭുപാദർ പറയുന്നു, എല്ലാവർക്കും ആത്മസാക്ഷാത്കാരം നൽകുന്ന വ്യക്തിയാണ് പരമദൈവത്വ പുരുഷനായിട്ടുള്ള ഭഗവാൻ അല്ലെ. എന്നാൽ ഒരു സാധാരണ മനുഷ്യനെ പോലുള്ള ആ ഭാഗം കാണിച്ചു തരികയായിരുന്നു, മറ്റുള്ളവർക്ക് ഒരു മാതൃക കാണിക്കുകയായിരുന്നു വീട് ഉപേക്ഷിച്ച് പോകുന്നതിലൂടെ എന്ന് പറഞ്ഞു. മറ്റു ജീവികൾക്ക് തന്നെ മാതൃകയാക്കി പഠിക്കാൻ ഒരു ദൃഷ്ടാന്തം കാട്ടുകയായിരുന്നു ഇങ്ങനെ ചെയ്തതിലൂടെ. അദ്ദേഹത്തിന് തീർച്ചയായും തന്റെ മാതാവിനോടൊപ്പം വസിക്കാമായിരുന്നു, പക്ഷെ ഒരാവശ്യവുമില്ലാതെ ആരും കുടുംബത്തിൽ താമസിക്കേണ്ടതില്ലെന്ന് സൂചിപ്പിക്കുകയായിരുന്നു. യാതൊരു ആവശ്യവുമില്ലാതെ കുടുംബത്തില് തുടരേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഉദ്ദേശം, ഓരോരോ ഭഗവാന്റെ ഓരോ അവതാരത്തിനും ഓരോ ഉദ്ദേശങ്ങളുണ്ട്, ഓരോ ലക്ഷ്യങ്ങളുണ്ട് അല്ലെ. അത് പൂർത്തിയായി കഴിഞ്ഞാൽ ഭഗവാൻ ആ ലീലകളൊക്കെ അവസാനിപ്പിച്ചു അല്ലെ. ഓരോരോ ലീലകൾ നോക്കിയാലും നമുക്ക് കാണാനായിട്ട് സാധിക്കും അല്ലെ, ഓരോ ലക്ഷ്യത്തിന് വേണ്ട. അപ്പൊ ഇവിടെ കപില ഭഗവാന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഭക്തിയോഗത്തെ കുറിച്ചിട്ട് സാഖ്യ തത്വ ശാസ്ത്രം, ഭക്തിയുടെ സേവനത്തിന്റെ പാതയെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുവാനൊക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അപ്പൊ വേണമെങ്കിൽ അവിടെ തന്നെ മാതാവിന്റെ കൂടെ തന്നെ വസിക്കാമായിരുന്നു. എങ്കിലും കപില ഭഗവാൻ ആ ഗൃഹം വിട്ടിട്ട് പോവുകയുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ബ്രഹ്മചാരിയോ സന്യാസി അഥവാ വാനപ്രസ്ഥനായോ ഏകാന്ത ജീവിതം നയിച്ച് ജീവിതകാലം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതാണ് ശ്രേഷ്ഠം. ഏകാന്ത ജീവിതം നയിക്കുവാൻ നിർവാഹമില്ലാത്തവർക്ക് ഭാര്യയും സന്താനങ്ങളും ഒത്ത് കുടുംബജീവിതം നയിക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. അതും പക്ഷേ ഇന്ദ്രിയ പ്രീണനത്തിന് വേണ്ടിയാകരുത്, കൃഷ്ണാബോധ പ്രചരണത്തിന് വേണ്ടിയായിരിക്കും.
ബ്രഹ്മചര്യ, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസം 4 ആശ്രമങ്ങളുണ്ട് അല്ലെ. അപ്പൊ അതില് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞു അല്ലെ, കപില ഭഗവാന്റെ ഉപദേശങ്ങളിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, നേരത്തെ തന്നെ നമ്മൾ പഠിക്കുകയുണ്ടായി അല്ലെ. സ്ത്രീയുമായിട്ട് ബ്രഹ്മചാരിക്കോ സന്യാസിക്കോ തീരെ ബന്ധം പാടില്ല. വാനപ്രസ്ഥം ആശ്രമം സ്വീകരിച്ചു കഴിഞ്ഞാലും അങ്ങനെയുള്ള ആ ബന്ധം കൂടുതലായിട്ട് പാടില്ല എന്ന് അല്ലെ. ഭാര്യയുമായിട്ട് തീരെ ബന്ധം പാടില്ല. മറ്റുള്ളവരൊക്കെ പിന്നെ അങ്ങനെ സന്യാസിയെ പോലെ അത്ര സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ല അല്ലെ. സന്യാസിക്ക് സ്വന്തം ഭാര്യയെ പോലും കാണാൻ അനുവാദം. അതാണ് ആ അമ്മയെ കാണും അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാനായിട്ട് തന്നെ അത് കാണിച്ചു തരികയുണ്ടായി. നമ്മൾ നേരത്തെ ചൈതന്യ അതേപോലെ ഇവിടെ ഭഗവാൻ വീട് ഉപേക്ഷിച്ച് പോവേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ മറ്റുള്ളവർക്ക് മാതൃക നൽകാനായിട്ട് അങ്ങനെ ചെയ്യുകയുണ്ടായിരുന്നു. ഇപ്പോ ഗൃഹസ്ഥാശ്രമികൾക്ക് ഭാര്യയും കുട്ടികളുമായിട്ട് കുടുംബജീവിതം നയിക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ അത് ഇന്ദ്രിയ പ്രീണനത്തിനായിട്ട് കൃഷ്ണാബോധ പ്രചരണത്തിന് വേണ്ടിയായിട്ടായിരിക്കണം. 13ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ സചാപീതനയോക്തേന യോഗാദേശേന യോഗയോ തസ്മിന്നാശ്രമ ആപീഡേ സരസ്വത്യാ സമാഹിത. പുത്രൻ ഉപദേശിച്ച പ്രകാരം ദേവഹുതിയും ആശ്രമത്തിൽ ഭക്തിയോഗം പരിശീലിക്കുവാൻ ആരംഭിച്ചു. സരസ്വതി നദിയിലെ പുഷ്പകിരീടങ്ങളെ പോലെ പരിഗണിക്കുന്ന മനോഹര പുഷ്പങ്ങളാൽ അലങ്കരിക്കപ്പെട്ട കർദമമുനിയുടെ ഭവനത്തിലാണ് അവൾ സമാധി പരിശീലിച്ചത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. ദേവഹൂതി അവളുടെ ഭവനം ഉപേക്ഷിച്ച് പോയില്ല. എന്തുകൊണ്ടെന്നാൽ ഒരു സ്ത്രീയും അവളുടെ ഭവനം ഉപേക്ഷിക്കണമെന്ന് ശുപാർശ ചെയ്തിട്ടില്ല. സ്ത്രീ ആശ്രിതയാണ്. ദേവഹൂതിയാണ് അതിന് ഏറ്റവും ഉത്തമമായ ഉദാഹരണം. വിവാഹത്തിന് മുമ്പ് അവളുടെ പിതാവ് സ്വയംഭൂ മനുവിന്റെ സംരക്ഷണത്തിലായിരുന്നു. സ്വയംഭൂ മനു അവളെ കർദമമുനിക്ക് ദാനമായി നൽകി. യൗവനത്തിൽ അവൾ തന്റെ ഭർത്താവ് കർദമമുനിയുടെ സംരക്ഷണത്തിലായിരുന്നു. അനന്തരം അവളുടെ പുത്രനായി കപിലമുനി ജനിച്ചു. പുത്രൻ വളർന്നപ്പോൾ ഭർത്താവ് ഭവനം ഉപേക്ഷിച്ചുപോയി. അതേപോലെ മാതാവിനോടുള്ള കടപ്പാടുകൾ നിറവേറ്റിയ ശേഷം പുത്രനും വീട് വിട്ടുപോയി. അവർക്കും വീട് വിട്ടുപോകാൻ കഴിയുമായിരുന്നു, പക്ഷെ അവൾ പോയില്ല. പകരം വീട്ടിൽ തുടർന്ന് അവളുടെ മഹാനായ പുത്രൻ കപിലമുനി ഉപദേശിച്ചതുപോലെ ഭക്തിയോഗം അനുഷ്ഠിച്ചു. അവളുടെ ഭക്തിയോഗാനുഷ്ഠാനത്താൽ ആഗ്രഹം മുഴുവനും സരസ്വതി നദിയിലെ ഒരു രാജ പുഷ്പവൃന്ദം പോലെ പ്രശോഭിച്ചു. ഇപ്പൊ പ്രഭുപാദർ പറയുന്നത് ദേവഹൂതി സ്വയംഭൂ മനുവിന്റെ പുത്രിയാണ് അല്ലെ. ആദ്യം പിതാവ് സംരക്ഷിക്കുകയുണ്ടായി. പിന്നീട് വിവാഹത്തിന് ശേഷം കർദമമുനി സംരക്ഷിക്കുകയുണ്ടായി. പിന്നീട് പുത്രൻ വളർന്നപ്പോഴേ കർദമമുനി ഗൃഹം ഉപേക്ഷിച്ചിട്ട് പോവുകയും പുത്രൻ ആ അമ്മയെ നോക്കുന്ന ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു അല്ലെ. ഇപ്പോഴ് പുത്രനും വീട് വിട്ടിട്ട് പോവുകയുണ്ടായി. അമ്മയ്ക്ക് എല്ലാ ഭക്തിയുത സേവനങ്ങളും എല്ലാം ഭക്തിയുത സേവന പാത നിർദ്ദേശിച്ചു കൊടുക്കുകയും എല്ലാം വിശദീകരിക്കുകയും ചെയ്തതിനു ശേഷം പൂർവ്വപദർ വരുന്ന അവർക്കും വേണമെങ്കിൽ ദേവഹൂതിക്കും വീട് വിട്ടിട്ട് പോവാമായിരുന്നു, എന്നാൽ അങ്ങനെ പോയില്ല എന്ന് പറഞ്ഞു. ഭഗവാൻ ഉപദേശിച്ച പോലെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയാണ് ചെയ്തിട്ടുള്ളത് അല്ലെ. അപ്പം ഗുരുവിന്റെ നിർദ്ദേശം, ഭഗവാന്റെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കേണ്ടത് വേണ്ടത് അല്ലെ. അപ്പൊ ഇവിടെ ദേവഹൂതിയോട് കർദമമുനി എന്താണോ പറഞ്ഞിട്ടുള്ളത് അതുപോലെ ആ വീട്ടിൽ തന്നെ തുടർന്നിട്ട് ഭക്തിയുത സേവനങ്ങൾ പരിശീലിക്കുകയുണ്ടായി. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഹരേ കൃഷ്ണ. ग्रंथराज श्रीमद् भागवतम की जय, श्रील प्रभुपाद की जय, गुरुमहाराज की जय, निताय गौर प्रेमानंदे हरे। वंशकल्पतरुभ्यश्च कृपा सिन्धुभ्यश्च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। आनंद कोटि वैष्णव की जय, श्रील प्रभुपाद।